ഗൈസ് രാവിലെ തന്നെ ഞാൻ കിളിക്കൂട്ടിന്ന് കുറച്ച് ലവ് ബേഡ്സിനെ പിടിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഇവരെ കൊണ്ട് പെറ്റ് ഷോപ്പിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം പോവാം. അങ്ങനെ പോണത് നല്ല പാടത്തിൻ്റെ സൈഡിൽ കൂടെയാണ്. അങ്ങനെ കാഴ്ചകളും കണ്ട് ഞാനും കിളികളും കൂടി ഷോപ്പിലെത്തി. എന്നാൽ ഷോപ്പിൽ കയറി കുറച്ച് മീനുകളെയൊക്കെ നോക്കാമെന്ന് വിചാരിച്ച്. അവിടെയാണെങ്കിൽ പല ടൈപ്പിലുള്ള മീനുകളുണ്ടായി. അപ്പം ഞാൻ എടുത്തേക്കണതെന്ന് പറഞ്ഞാൽ ഈ മീനാണ്. മനസ്സിലായ ഒരു കമൻറ്റിൽ അറിയിക്കുക. അങ്ങനെ ഞാനും ചേച്ചിയും കൂടിയും തിരിച്ചു പോവാണ്. എൻ്റെ വീട്ടിൽ കുറേ നാളെ വെറുതെ ഇരിക്കുന്ന ബൗളുണ്ട്. അപ്പം അതിൽ കുറച്ച് കല്ലൊക്കെ ഇട്ട് അവർ ഇലയൊക്കെ ഇങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്.